ഹായ്, ഇതിൻ്റെ ഒന്നാമത്തെ ക്ലാസ്സാണ് സ്പീഡ് ടൈം ഡിസ്റ്റൻസ് എന്ന ചാപ്റ്റർ എന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ യൂണിറ്റ് കൺവേർഷനാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്തായിരുന്നു. അതായത് സ്പീഡ് ടൈം ഡിസ്റ്റൻസ് ഈ മൂന്ന് പാരാമീറ്റേഴ്സ് വ്യത്യസ്തമായ യൂണിറ്റ് എങ്ങനെ കൺവേർട്ട് ചെയ്യാം, അതിനുള്ള ടിപ്സും കാര്യങ്ങളും, എങ്ങനെ സ്പീഡിൽ നമുക്ക് കൺവേർട്ട് ചെയ്യാം, ആ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തായിരുന്നു ഇതിനു മുമ്പ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുത്തേക്കാം, അതൊന്ന് ജസ്റ്റ് നോക്കിയേക്കാം. അപ്പോൾ അത് കാണുന്ന നേരത്ത് നമുക്കൊരു ഐഡിയ കിട്ടും എങ്ങനെയൊക്കെ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞത് യൂണിറ്റ് കൺവേർഷൻ നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മിക്കവാറും ഈ സ്പീഡ് ടൈം ഡിസ്റ്റൻസ്, പ്രോബ്ലംസ് ഓൺ ട്രെയിൻ, ബോട്ട്സ് ആൻഡ് സ്ട്രീംസ് ഈ മൂന്ന് ചാപ്റ്ററിലും മിക്കവാറും ചോദിക്കാറുള്ള യൂണിറ്റ് കൺവേർഷനാണ് ഇത്. ഇപ്പോൾ കിലോമീറ്റർ പെർ ഹവർ നിന്ന് മീറ്റർ പെർ സെക്കൻഡിലോട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഈ ഒരു ടേബിൾ നമ്മൾ ബൈ ഹാർട്ടായിട്ട് പഠിച്ചാൽ നമുക്ക് ഒരു സ്പീഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത്രേ ഉള്ളൂ കാര്യം. ഓക്കെ, പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കിലോമീറ്റർ പെർ ഹവർ നിന്ന് മീറ്റർ പെർ സെക്കൻഡിലോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ 5/18 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. അതേപോലെ മീറ്റർ പെർ സെക്കൻഡിൽ നിന്ന് കിലോമീറ്റർ പെർ ഹവർ നിന്ന് ചേഞ്ച് ആണെങ്കിൽ 18/5 വെച്ച് മൾട്ടിപ്ലൈ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കൊടുത്തിട്ടുള്ളത് ഈ സ്പീഡിൻ്റെ കൺവേർഷൻ മാത്രമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ ഒരു യൂണിറ്റ് കൺവേർഷൻ എന്ന് പറയുന്ന ഒരു ക്ലാസ് എടുത്തായിരുന്നു. അപ്പോൾ അവിടെ ഈ ഡിസ്റ്റൻസ് ആൻഡ് ടൈം എങ്ങനെ നമുക്ക് യൂണിറ്റ് കൺവേർട്ട് ചെയ്യാം, പിന്നെ ഇത് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ടിപ്സ് യൂസ് ചെയ്യണം, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ആ ഒരു ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് കൊടുത്തേക്കാം, എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കിയേക്ക്. ഓക്കെ, പിന്നെ നമ്മൾ അടുത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ഒരു 50 കിലോമീറ്റർ പെർ ഹവർ ഇങ്ങനെ ഒരു സ്പീഡ് തന്നെ. അപ്പോൾ ഇവർ എന്താണ് ഇത് മീൻ ചെയ്യുന്നത്? അതായത് ഒരു മണിക്കൂറിൽ ആ ഒരു വണ്ടി 50 കിലോമീറ്റർ സഞ്ചരിക്കും, ഇതാണ് ഇവർ മീൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വണ്ടി 2 കിലോമീറ്റർ എത്ര സഞ്ചരിക്കും? ഇപ്പോൾ ഒരു മണിക്കൂറിൽ 50 കിലോമീറ്റർ സഞ്ചരിക്കുമെങ്കിൽ 2 മണിക്കൂറിലോ 100 കിലോമീറ്റർ. ഓക്കെ, 3 മണിക്കൂറിലോ 3 × 50 150 കിലോമീറ്റർ. ഓക്കെ അല്ലേ? ഇതാണ് ഇതിലെ ബേസിക് ആയിട്ടുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ 50 കിലോമീറ്റർ പെർ ഹവറിൽ പോകുന്ന ഒരു കാറോ ബസ്സോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇപ്പോൾ 50 കിലോമീറ്റർ പെർ ഹവറിൽ പോകുന്ന ഒരു വണ്ടി, ആ വണ്ടി ഒരു സെക്കൻഡിൽ എത്ര പോകും എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യേണ്ട, ഈ കിലോമീറ്റർ പെർ ഹവറിനെ നേരെ മീറ്റർ പെർ സെക്കൻഡ് ആക്കണം. അപ്പോൾ നമ്മൾ അടുത്ത കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ 15 മീറ്റർ പെർ സെക്കൻഡിൽ ഏതെങ്കിലും ഒരു വണ്ടി പോകുന്നു. അപ്പോൾ ഇവർ എന്താ മീൻ ചെയ്യുന്നത് വെച്ചാൽ, ഒരു സെക്കൻഡിൽ ആ ഒരു വണ്ടി 15 മീറ്റർ സഞ്ചരിക്കും എന്നാണ് മീൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടി ഒരു മണിക്കൂറിൽ എത്ര സഞ്ചരിക്കും എന്ന് ചോദിച്ചാൽ എന്ത് പറയണം? ഒന്നുമല്ല, ഈ 15 മീറ്റർ പെർ സെക്കൻഡിനെ നേരെ കിലോമീറ്റർ പെർ ഹവറിലോട്ട് മാറ്റണം. അപ്പോൾ മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ ഹവറിലോട്ട് മാറ്റണമെങ്കിൽ 18/5 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം. 5ഉം 15ഉം കട്ടിയത് 3 കിട്ടി. 3 × 18 54 കിലോമീറ്റർ പെർ ഹവർ. അപ്പോൾ 54 കിലോമീറ്റർ പെർ ഹവർ. അപ്പോൾ ഒരു മണിക്കൂറിൽ 54 കിലോമീറ്റർ ഈ വണ്ടി സഞ്ചരിക്കും. അതായത് 15 മീറ്റർ പെർ സെക്കൻഡിൽ പോകുന്ന വണ്ടി ഒരു മണിക്കൂറിൽ 54 കിലോമീറ്റർ സഞ്ചരിക്കും. ഓക്കെ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തിരിച്ചും പറയാം, ഇപ്പോൾ 54 കിലോമീറ്റർ പെർ ഹവറിൽ സഞ്ചരിക്കുന്ന ഒരു വണ്ടി ഒരു സെക്കൻഡിൽ 15 മീറ്റർ സഞ്ചരിക്കുമെന്ന്. രണ്ടും കറക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി വരും ക്ലാസ്സുകളിൽ നമുക്കിത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി കൂടുതൽ ടിപ്സ് ഒക്കെ പറഞ്ഞുതരാം. നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ക്വസ്റ്റ്യനിൽ എത്ര മീറ്റർ പോകും ഒരു സെക്കൻഡിൽ, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ 1350 കിലോമീറ്റർ പെർ ഹവറാണ് തന്നിട്ടുള്ളത്. ഈ സ്പീഡിൽ ട്രാവൽ ചെയ്യുന്ന ഒരു മിസൈൽ എത്ര മീറ്റർ പോകും ഒരു സെക്കൻഡിൽ, ഇതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് ചേഞ്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടും ഒരു സെക്കൻഡിൽ എത്ര മീറ്റർ പോകുന്നു. ഓക്കെ, അതൊക്കെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അപ്പോൾ കിലോമീറ്റർ പെർ ഹവറിനെ മീറ്റർ പെർ സെക്കൻഡിലോട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം? 5/18 വെച്ച്. ക്ലിയർ അല്ലേ? എന്നിട്ട് ഈ 18ഉം 135 കട്ട് ചെയ്യാൻ നേരത്ത് നമുക്ക് 7 കിട്ടും. ശിഷ്ടം 9, 9ഉം 90. ഓക്കെ, 0 താഴത്തോട്ട് വരാൻ നേരത്ത് 90. 90ൽ 18 5 പ്രാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് 5 എന്ന് കിട്ടി, 0 കൂടി കട്ടായി. അപ്പോൾ 75 × 5 എന്ന് പറഞ്ഞ് വന്ന്. അപ്പോൾ ഇത് മൾട്ടിപ്ലൈ ചെയ്യാൻ നേരത്ത് നമുക്ക് കിട്ടും 375. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അപ്പോൾ ഞാൻ എങ്ങനെ ഈ 18 വെച്ച് വേഗം കട്ട് ചെയ്ത്? കാര്യം എനിക്ക് 18ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയാം. അപ്പോൾ ഞാൻ യൂണിറ്റ് കൺവേർഷൻ എന്ന ക്ലാസ് പഠിപ്പിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞത് 18ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമ്മൾ ഉറപ്പായിട്ടും കാണാതെ പഠിച്ചിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വേഗം
യൂണിറ്റ് കൺവേർട്ട് ചെയ്ത് ആൻസർ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്ന ഒരു ബസ്സിൻ്റെ സ്പീഡ് 72 km/hലാണ്. അപ്പോൾ ആ ഒരു ബസ് 5 സെക്കൻഡിൽ എത്ര മീറ്റർ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ km/hനെ m/s ചേഞ്ച് ചെയ്യാൻ നേരത്ത് നമുക്ക് 1 സെക്കൻഡിൽ എത്ര മീറ്റർ പോകും എന്ന് നമുക്ക് കിട്ടും. പിന്നെ 5 സെക്കൻഡ് കിട്ടാൻ എന്ത് ചെയ്യണം, ആ ഒരു കിട്ടിയ m/s വാല്യൂവിനെ 5 വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ആൻസർ ആയി. ഓക്കെ, അപ്പോൾ 72 km/h എത്രയാണ് m/s? ഞാനിവിടെ ഒരു ടേബിളൊക്കെ എഴുതിയായിരുന്നു, ഓർമ്മയുണ്ടോ? അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞായിരുന്നു 72 km/h ഇസ് ഈക്വൽ ടു 20 m/s എന്ന്. ഓക്കെ അല്ലേ? മനസ്സിലായല്ലോ? ഓക്കെ, ഇപ്പോൾ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് നോക്കാം. 72 × 5/18. 18ഉം 72ഉം കട്ട് ചെയ്ത് 4 കിട്ടി. 4 × 5 20. ഓക്കെ, അപ്പോൾ 1 സെക്കൻഡിൽ 20 മീറ്റർ പോകും. ഓക്കെ, അപ്പോൾ 5 സെക്കൻഡിലാ 5 × 20 100 മീറ്റർ. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ഡി. നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ നമുക്കിവിടെ ലെങ്ത് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ സ്പീഡ് ടൈം ഡിസ്റ്റൻസിൻ്റെ ബേസിക് ഇക്വേഷൻ എന്താണെന്ന് വെച്ചാൽ DST, അതായത് സ്പീഡ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം എന്നാണ് ശരിക്കുള്ള ഇക്വേഷൻ. പിന്നെ നമുക്ക് കണക്ക് ചെയ്യാനും പിന്നെ ഓർമ്മയിൽ നിൽക്കാനും വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ മാറ്റി ചെയ്തത്. ഇപ്പോൾ സ്പീഡ് കണ്ടുപിടിക്കണമെങ്കിൽ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം, ടൈം കണ്ടുപിടിക്കണമെങ്കിൽ ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ സ്പീഡ്. ഓക്കെ, പിന്നെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കണമെങ്കിൽ സ്പീഡ് ഇൻറ്റു ടൈം. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസ്റ്റൻസ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഡിസ്റ്റൻസ് മീറ്ററിലാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ സ്പീഡ് 54 km/hഉം ടൈം 4 മിനിറ്റുമാണ്. ഡിസ്റ്റൻസ് മീറ്ററിൽ തന്നെ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, സ്പീഡ് m/s ആകണം, ടൈം സെക്കൻഡും ആക്കണം. ഓക്കെ, അപ്പോൾ സ്പീഡ് എത്ര ഇവിടെ തന്നിട്ടുള്ളത് 54. അപ്പോൾ 54 km/h ഇസ് ഈക്വൽ ടു 15 m/s ആണ്. ഓക്കെ, 18 3 പ്രാവശ്യം പോകുന്നുണ്ട് 54. അപ്പോൾ 3 × 5 15. ഓക്കെ അല്ലേ? പിന്നെ ടൈം 4 മിനിറ്റാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ മിനിറ്റിന് നമ്മൾ സെക്കൻഡ് ആക്കണം. അപ്പോൾ 1 മിനിറ്റ് എന്ന് വെച്ചാൽ 60 സെക്കൻഡാണ്. അപ്പോൾ 4 മിനിറ്റ് 4 × 60. അപ്പോൾ 4 × 6 24. അപ്പോൾ നമുക്ക് 240 കിട്ടും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താ, നമുക്ക് ഡിസ്റ്റൻസ് വേണം കണ്ടുപിടിക്കാം. അപ്പോൾ സ്പീഡ് ഇൻറ്റു ടൈം, D is equal to സ്പീഡ് ഇൻറ്റു ടൈം 15 × 240. 3600. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ 3600 മീറ്റർ. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ വായിക്കാൻ നേരത്ത് നമുക്ക് മനസ്സിലായി, അതായത് 3 മണിക്കൂറിൽ സഞ്ചരിക്കുന്ന ദൂരമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ 3 മണിക്കൂറിൽ സഞ്ചരിക്കുന്ന ദൂരം. അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് 12 കിലോമീറ്റർ അയാൾ 90 മിനിറ്റിൽ ഫിനിഷ് ചെയ്തു. ഓക്കെ, ഇതാണ് ആ ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനെ km/hൽ കണ്ടുപിടിക്കണം. കാര്യം എന്താ, നമുക്ക് ടൈം 3 മണിക്കൂറിൽ എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്തു എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ km/h നമുക്ക് കണ്ടുപിടിച്ചാൽ, സ്പീഡ് കണ്ടുപിടിച്ചാൽ, അപ്പോൾ നമുക്ക് 1 മണിക്കൂറിൽ എത്ര ഡിസ്റ്റൻസ് സഞ്ചരിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അറിയാമല്ല, ഞാൻ ആദ്യമേ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പാർട്ട് ഞാൻ പറഞ്ഞായിരുന്നു. കാര്യം എന്താണ്, കാര്യം 5 km/h എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറിൽ 5 കിലോമീറ്റർ സഞ്ചരിക്കും എന്നാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സ്പീഡ് കണ്ടുപിടിക്കണം. അപ്പോൾ സ്പീഡ് ഈസ് ഈക്വൽ ടു DST, സ്പീഡ് ഈസ് ഈക്വൽ ടു ഡിസ്റ്റൻസ് ഡിവൈഡഡ് ബൈ ടൈം. അപ്പോൾ ഡിസ്റ്റൻസ് 12 കിലോമീറ്ററാണ്, ഡിവൈഡഡ് ബൈ ഇവിടെ 90 മിനിറ്റാണ്. അപ്പോൾ 90 മിനിറ്റിന് നമ്മൾ മണിക്കൂർ, അതായത് ഹവറിലായിട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനെന്ത് ചെയ്യണം, മിനിറ്റിനെ ഹവറാക്കാൻ 60 വെച്ച് ഹരിക്കണം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ യൂണിറ്റ് കൺവേർഷൻ എന്ന ചാപ്റ്ററിൽ ഞാൻ പറഞ്ഞാണ്. അതായത് ആ ഒരു ക്ലാസ്സിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുത്തിട്ടുണ്ട്, എന്താണെന്ന് ജസ്റ്റ് നോക്കിക്കുക. അപ്പോൾ അതിൻ്റെ ടിപ്സൊക്കെ ഞാൻ ആ ഒരു ക്ലാസ്സിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 90 മിനിറ്റിനെ 60 വെച്ച് ഹരിക്കാൻ നേരത്ത് 1/2 എന്ന്. ഓക്കെ, ഒരു മിശ്ര ഭിന്നസംഖ്യയാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. എന്നിട്ട് ഈ മിശ്ര ഭിന്നസംഖ്യയുടെ ഭിന്നസംഖ്യയിലൂടെ നമുക്ക് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അതിനാദ്യം ഇടത്തെ സൈഡിലുള്ള ഈ പൂർണ്ണസംഖ്യയെ താഴത്തുള്ള സംഖ്യയായിട്ട് ആദ്യം മൾട്ടിപ്ലൈ ചെയ്യണം. എന്നിട്ട് ഈ അംശത്തിലുള്ള സംഖ്യയായിട്ട് ആഡ് ചെയ്യണം. ഓക്കെ അല്ലേ? അപ്പോൾ 1 × 2 2 +1 3/2 എന്ന് കിട്ടും.
ഓക്കെ, എന്നിട്ട് അത് ഇവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 3 താഴത്തും 2 മേളിലോട്ടും പോകും. ആ ഒരു സംഭവം എങ്ങനെ വന്നെന്ന് അറിയാമല്ലോ. അതായത് ഇപ്പോൾ ഏതെങ്കിലും ഒരു സംഖ്യേനെ നമ്മളൊരു ഭിന്നസംഖ്യ വെച്ചാണ് ഹരിക്കുന്നതെങ്കിൽ ആ ഭിന്നസംഖ്യയുടെ ഛേദത്തിലുള്ള സംഖ്യ ക്രിയ ചെയ്യാൻ നേരത്ത് അംശത്തിലോട്ട് പോകും. അംശത്തിലുള്ള സംഖ്യ ക്രിയ ചെയ്യാൻ നേരത്ത് ഛേദത്തിലും വരും. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് 12 3 വെച്ച് ഹരിക്കാൻ നേരത്ത് നമുക്ക് 4 കിട്ടും. അപ്പോൾ 4 ഗുണം 2 8 കിലോമീറ്റർ പെർ ഹവർ എന്ന് കിട്ടും. അപ്പോൾ ഇതെന്താ മീൻ ചെയ്യണം? ഒരു മണിക്കൂറിൽ ഈ ഒരു മനുഷ്യൻ 8 കിലോമീറ്റർ സഞ്ചരിക്കുന്ന. അപ്പോൾ 3 മണിക്കൂറിലോ 3 ഗുണം 8 24 കിലോമീറ്റർ. അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ എ. ദാറ്റ്സ് ഓൾ ഫ്രണ്ട്സ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ക്ലാസ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതായത് ക്രിയ ചെയ്യാൻ നേരത്ത് എല്ലാ പാരാമീറ്ററിൻ്റെ യൂണിറ്റ് ഒന്നായിരിക്കണം. അതായത് ഇപ്പോൾ സ്പീഡ് കിലോമീറ്റർ പെർ ഹവർ ആണെങ്കിൽ ഡിസ്റ്റൻസ് കിലോമീറ്ററിലും ടൈം ഹവറിലും വേണം എടുക്കാൻ, മണിക്കൂറിൽ. ഓക്കെ, ഇപ്പോൾ സ്പീഡ് മീറ്റർ പെർ സെക്കൻഡിലാണെങ്കിൽ ഡിസ്റ്റൻസ് മീറ്ററിലും ടൈം സെക്കൻഡിലായിരുന്നു എടുക്കേണ്ടത്. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. ഇനി വരും ക്ലാസ്സുകൾ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.